പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥികളെ ബോട്ടണി ക്ലാസ്സിലേക്ക് വീണ്ടും ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. സെൽ സൈക്കിൾ ആൻഡ് സെൽ ഡിവിഷൻ വരെയുള്ള പാഠഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു പഠിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നൽകിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ അധ്യാപകരുമായി ചർച്ച ചെയ്തിട്ടുണ്ടാകും, നിങ്ങൾ ചെയ്തു കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ബോട്ടണി സബ്ജക്റ്റിലെ അവസാന ഭാഗത്തേക്കാണ് പോകേണ്ടത്. നാലാമത്തെ യൂണിറ്റാണ് പ്ലാന്റ് ഫിസിയോളജി. എന്താണ് പ്ലാന്റ് ഫിസിയോളജി? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മുൻ ക്ലാസ്സിലൊക്കെ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. വളരെ ലളിതമായിട്ടുള്ള ചില പാഠഭാഗങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അതിലാദ്യം പ്ലാന്റ് ഫിസിയോളജിയുടെ ഫസ്റ്റ് പാർട്ട് ട്രാൻസ്പോർട്ട് ഇൻ പ്ലാന്റ്സ്. അതിന് മുമ്പായിട്ട് എന്താണ് പ്ലാന്റ് ഫിസിയോളജി? ഓൾ ഓഫ് യു നോ പ്ലാന്റ് ഫിസിയോളജി ഡീൽസ് വിത്ത് ലൈഫ് ആക്ടിവിറ്റീസ്. പ്ലാന്റ് ഫിസിയോളജി എന്ന് പറഞ്ഞാൽ സസ്യങ്ങളിലെ ജീവൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാഖയാണ്. എന്താണ് ഈ ജീവൽ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ, വാട്ട് ആർ ദ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ലൈഫ് ആക്ടിവിറ്റീസ് പെർഫോംഡ് ബൈ പ്ലാന്റ്സ്, ദ പ്രോസസ് ഓഫ് മിനറൽ ന്യൂട്രീഷൻ ഓഫ് പ്ലാന്റ്സ്, സസ്യങ്ങളിലെ മിനറൽ ന്യൂട്രീഷൻ, ഫോട്ടോസിന്തസിസ് പ്രകാശ സംശ്ലേഷണം, ദ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ബയോകെമിക്കൽ പെർഫോമൻസസ് ഇൻ ദിസ് വേൾഡ്, ട്രാൻസ്പോർട്ട്സ് എങ്ങനെയാണ് സംവഹനം നടക്കുന്നത്, റെസ്പിറേഷൻ ശ്വസനം എന്താണ് ശ്വസനം, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. And ultimately we can see plant growth and development etc. are described as various life activities. തുടങ്ങിയവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജീവൽ പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ let us conclude. What is plant physiology? Plant physiology deals with the life activities of plants. Life activities of plants, that is സസ്യങ്ങളിൽ നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ജീവൽ പ്രവർത്തനങ്ങളാണ് പ്ലാന്റ് ഫിസിയോളജിയിൽ വരുന്നത്. ഇതിലെ ആദ്യത്തെ ഭാഗമാണ് ട്രാൻസ്പോർട്ട് ഇൻ പ്ലാന്റ്സ്. എങ്ങനെയാണ് സസ്യങ്ങളിൽ സംവഹനം നടക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. യു ക്യാൻ തിങ്ക് അബൌട്ട് ഹൗ വാട്ടർ റീച്ചസ് ദ ടോപ്പ് ഓഫ് ടോൾ ട്രീസ്. വലിയ വൃക്ഷങ്ങൾ, വലിയ മരങ്ങൾ, വേരുകൾ വലിച്ചെടുക്കുന്ന ജലവും മറ്റു ലവണങ്ങളും എങ്ങനെ ഇതിന്റെ ടിപ്പ് വരെ എത്തും, സ്റ്റെമ്മിന്റെ ടിപ്പ് വരെ എത്തുന്നു, ലീഫിലെത്തുന്നു. ഹൗ ആൻഡ് വൈ സബ്സ്റ്റൻസസ് മൂവ് ഫ്രം വൺ സെൽ ടു ദി അതർ. ഒരു സെല്ലിൽ നിന്ന് മറ്റൊരു സെല്ലിലേക്ക് എങ്ങനെയാണ് സബ്സ്റ്റൻസസ് വസ്തുക്കൾ മൂവ് ചെയ്യുന്നത്, സഞ്ചരിക്കുന്നത്, ചലിക്കുന്നത്, എത്തുന്നത്. വെദർ ഓൾ സബ്സ്റ്റൻസസ് മൂവ് ഇൻ എ സിമിലർ വേ. എല്ലാ സബ്സ്റ്റൻസുകളും ഒരേ വഴിയിലൂടെയാണോ സഞ്ചരിക്കുന്നത്, ഒരേ ദിശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, ഇൻ ദ സെയിം ഡയറക്ഷൻ, ഒരേ രൂപത്തിലാണോ, ഓരോ ദിശയിലാണോ. ആൻഡ് വെദർ മെറ്റബോളിക് എനർജി ഈസ് റിക്വയർഡ് ഫോർ മൂവിംഗ് സബ്സ്റ്റൻസസ്. ഇങ്ങനെ സബ്സ്റ്റൻസസ് മൂവ് ചെയ്യുന്നതിന്, സഞ്ചരിക്കുന്നതിന് എനർജി ആവശ്യമുണ്ടോ, ഊർജം ആവശ്യമുണ്ടോ, തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. Plants need to move molecules to a long distance than that of animals. മൃഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വിവിധങ്ങളായിട്ടുള്ള പദാർത്ഥങ്ങൾ, വസ്തുക്കൾ ഒരുപാട് ദൂരം സഞ്ചരിക്കണം സസ്യങ്ങളിൽ. ഇപ്പം ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് എത്ര പൊക്കമുണ്ട്, എത്ര വണ്ണമുണ്ട്, അതുപോലെയാണോ ഒരു വലിയ യൂക്കാലി മരം, ഒരു വലിയ മാവ്, ഒരു വലിയ പ്ലാവ്, ഒരു വലിയ തെങ്ങ്? ഒരിക്കലുമല്ല. അപ്പോ പ്ലാന്റ്സും ആനിമൽസും തമ്മിൽ ഈ കാര്യത്തിൽ വളരെയധികം വ്യത്യാസമുണ്ട്. പ്ലാന്റ്സ് ഹാവ് നോ സർക്കുലേറ്ററി സിസ്റ്റം. സസ്യങ്ങൾക്ക് എന്തില്ല? സർക്കുലേറ്ററി സിസ്റ്റം ഇല്ല. ഇൻ ഹയർ പ്ലാന്റ്സ് വി ക്യാൻ സി ദ വാട്ടർ ഈസ് അബ്സോർബ്ഡ് ബൈ ദ റൂട്ട്സ്. ഹയർ പ്ലാന്റ്സിൽ വാട്ടർ അബ്സോർബ് ചെയ്യുന്ന ആരാണ്? റൂട്ട്സ് ആണ്. അപ്പോൾ ഈ റൂട്ട്സ് ആഗിരണം ചെയ്യുന്ന വാട്ടർ നീഡ്സ് ടു ബി ട്രാൻസ്പോർട്ടഡ് ദ ടിപ്പ്
ഓഫ് ദ സ്റ്റെം ആൻഡ് അതർ ഏരിയാസ്. അപ്പോ ഹയർ പ്ലാന്റ്സിൽ റൂട്ടുകൾ, വേരുകൾ ആകിരണം ചെയ്യുന്ന ജലം സ്റ്റെമ്മിന്റെ ടിപ്പിലെത്തണം, മറ്റു ഭാഗങ്ങളിൽ എത്തിച്ചേരണം. ഇത് മാത്രമാണോ? അല്ല, മൂവ്മെന്റ്സ് ഓൾസോ ടേക്സ് പ്ലേസ് അക്രോസ് ഷോർട്ട് ഡിസ്റ്റൻസ് വിത്തിൻ ദ സെൽ. കോശത്തിനകത്ത് മൂവ്മെന്റ്സ് നടക്കുന്നുണ്ട്. പിന്നെയോ, അക്രോസ് ദ മെംബ്രെയിൻ. എന്ത് മെംബ്രെയിൻ? പ്ലാസ്മ മെംബ്രെയിൻ. ആൻഡ് ഫ്രം സെൽ ടു സെൽ മൂവ്മെന്റ്സ്, ഒരു സെല്ലിൽ നിന്ന് അടുത്ത സെല്ലിലേക്ക് വിത്തിൻ ദ ടിഷ്യൂ. ആൻഡ് ഹാസ് ഓൾസോ ടു ടേക്സ് പ്ലേസ്. അപ്പോ പല തരത്തിലാണ് പ്ലാന്റ്സിൽ എന്ത് ചെയ്യുന്നത്? ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത്. മൂവ്മെന്റ്സ് ഓൾസോ ടേക്സ് പ്ലേസ് അക്രോസ് ഷോർട്ട് ഡിസ്റ്റൻസ്, ചെറിയ ദൂരം. സേ വിത്തിൻ ദ സെൽ, സെല്ലിനകത്ത്. അക്രോസ് ദ മെംബ്രെയിൻസ് ആൻഡ് ഫ്രം സെൽ ടു സെൽ വിത്തിൻ ദ ടിഷ്യൂ ഹാസ് ഓൾസോ ടു ടേക്സ് പ്ലേസ്. അപ്പോ ഇങ്ങനെ നോക്കുമ്പോൾ മൃഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്താണ്, സസ്യങ്ങളുടെ ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ പ്രവർത്തനം വളരെ സങ്കീർണമാണ്. ശ്രദ്ധിക്കൂ, ഇൻ എ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ദ സബ്സ്റ്റൻസസ് ദാറ്റ് നീഡ് ടു ബി ട്രാൻസ്പോർട്ടഡ് ആർ വാട്ടർ, മിനറൽ ന്യൂട്രിയൻസ്, ഓർഗാനിക് ന്യൂട്രിയൻസ്, പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് എക്സെട്ര. ഒരു സപുഷ്പിയില് അല്ലെങ്കിൽ സപുഷ്പികളില് അല്ലെങ്കിൽ ആൻജിയോസ്പേംസിൽ അല്ലെങ്കിൽ ഫ്ലവറിംഗ് പ്ലാന്റ്സിൽ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട സബ്സ്റ്റൻസസ് എന്ന് പറഞ്ഞാൽ വാട്ടർ, മിനറൽ ന്യൂട്രിയൻസ്, ഓർഗാനിക് ന്യൂട്രിയൻസ്, പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് തുടങ്ങിയവയാണ്. ഇനി ടു എ സ്മോൾ ഡിസ്റ്റൻസ് ഇറ്റ് ക്യാൻ ബി മൂവ്ഡ് ബൈ ഡിഫ്യൂഷൻ ആൻഡ് സൈറ്റോപ്ലാസ്മിക് സ്ട്രീമിംഗ്. ചെറിയ ദൂരങ്ങളിൽ, ചെറിയ ദൂരത്തേക്ക് ഡിഫ്യൂഷൻ വഴി ഇത് മൂവ് ചെയ്യാം, സഞ്ചരിക്കാം. ആൻഡ് സൈറ്റോപ്ലാസ്മിക് സ്ട്രീമിംഗ്, സെല്ലിനകത്ത് നടത്തുന്ന ഒരു പ്രവർത്തനമാണ് സൈറ്റോപ്ലാസ്മിക് സ്ട്രീമിംഗ്. അതൊക്കെ നിങ്ങൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. വേറാസ് ട്രാൻസ്പോർട്ട് ഓവർ ലോങ് ഡിസ്റ്റൻസസ്, വളരെ ദൂരേക്ക്, അതായത് റൂട്ടിൽ നിന്ന് സ്റ്റെമ്മിന്റെ ടിപ്പിലേക്ക് പോകണമെങ്കിൽ, നടക്കണമെങ്കിൽ, ദാറ്റ് ടേക്സ് പ്ലേസ് ത്രൂ ദ വാസ്കുലാർ സിസ്റ്റം. എന്താ വാസ്കുലാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ, മുൻ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, വാസ്കുലാർ സിസ്റ്റം ഇൻക്ലൂഡ്സ് സൈലം ആൻഡ് ഫ്ലോയം. സൈലം കണ്ടക്ട്സ് വാട്ടർ ആൻഡ് മിനറൽസ് ആൻഡ് ഫ്ലോയം കണ്ടക്ട്സ് ദ ഫുഡ് മെറ്റീരിയൽസ്. യു നോ ഇറ്റ്, യു ഹാവ് ഓൾറെഡി ലേൺഡ് ഫ്രം യുവർ പ്രീവിയസ് ക്ലാസസ്. ആൻഡ് ദിസ് ടൈപ്പ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഈസ് കോൾഡ് ട്രാൻസ്ലൊക്കേഷൻ. എന്താണ്? ദ മൂവ്മെന്റ് ഓഫ് സബ്സ്റ്റൻസസ് ഓർ ദ ട്രാൻസ്പോർട്ട് ഓഫ് സബ്സ്റ്റൻസസ് ഓവർ എ ലോങ് ഡിസ്റ്റൻസ് ത്രൂ സൈലം ആൻഡ് ഫ്ലോയം ഈസ് നോൺ ആസ് ട്രാൻസ്ലൊക്കേഷൻ. ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഇതൊന്ന് ട്രാൻസ്ലൊക്കേഷൻ. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്. ദെൻ ഇൻ റൂട്ടഡ് പ്ലാന്റ്സ് ദ ട്രാൻസ്പോർട്ട് ത്രൂ ദ സൈലം ഈസ് എസെൻഷ്യലി യൂണി ഡയറക്ഷണൽ. എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രം റൂട്ട് ടു ദ സ്റ്റെംസ്. ജലം എവിടെ നിന്ന് ആഗിരണം ചെയ്യുന്നത്? മണ്ണിൽ നിന്നാണ്. വാട്ടർ ഈസ് അബ്സോർബ്ഡ് ഫ്രം ദ സോയിൽ. ആരാ അബ്സോർബ് ചെയ്യുന്നത്? റൂട്ട്സ് ആണ് അബ്സോർബ് ചെയ്യുന്നത്. ഈ റൂട്ട്സ് അബ്സോർബ് ചെയ്യുന്ന വാട്ടർ ഇങ്ങനെ നേരെ മുകളിലേക്ക് പോകുമ്പോൾ സപ്ലൈ ചെയ്ത് സപ്ലൈ സപ്ലൈ ചെയ്താണ് പോകുന്നത്. പിന്നെ വാട്ടർ മുകളിൽ പോയിട്ട് താഴേക്ക് വരേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇൻ റൂട്ടഡ് പ്ലാന്റ്സ് ദ ട്രാൻസ്പോർട്ട് ത്രൂ ദ സൈലം ഈസ് യൂണി ഡയറക്ഷണൽ. ആലോചിക്കുക, ഓർഗാനിക് ആൻഡ് മിനറൽ ന്യൂട്രിയൻസ് ബട്ട് അണ്ടർഗോ മൾട്ടി ഡയറക്ഷണൽ ട്രാൻസ്പോർട്ട്സ്. അപ്പോ വാട്ടർ അതിന്റെ മൂവ്മെന്റ് നടക്കുന്നത് യൂണി ഡയറക്ഷണൽ ആണ്, ഒരേ ദിശയിലാണ്. എന്നാൽ ഓർഗാനിക് ന്യൂട്രിയൻസും മിനറൽ ന്യൂട്രിയൻസും പല വഴികളിലേക്ക് സഞ്ചരിക്കണം. അപ്പോൾ അതിന് നമ്മളെന്ത് പറയും? മൾട്ടി ഡയറക്ഷണൽ ട്രാൻസ്പോർട്ട്സ്. മാത്രമല്ല, ഫുഡ് ഈസ് സിന്തസൈസ്ഡ് ഇൻ ദ ലീവ്സ് ഡ്യൂറിംഗ് ഫോട്ടോസിന്തസിസ്. പ്രകാശ സംശ്ലേഷണം നടക്കുന്ന സമയത്ത് ആഹാരം പാകം ചെയ്യപ്പെടുന്നത്, നിർമ്മിക്കുന്നത് ഇലകളിലാണ്. ആ ഇലകളിൽ നിന്ന് സ്റ്റെമ്മിന്റെ ടിപ്പിലേക്ക് പോകണം, റൂട്ടിന്റെ ടിപ്പ് വരെ വരണം, മറ്റു ഭാഗങ്ങളിലേക്ക് പോകണം, സ്റ്റോറേജ് റീജിയൻസിലേക്ക് പോകണം അല്ലെ. ആ സ്റ്റോറേജ് റീജിയനിൽ നിന്ന് സംഭരണ കേന്ദ്രങ്ങളിൽ നിന്ന് വീണ്ടും മറ്റിടങ്ങളിലേക്ക് റീട്രാൻസ്പോർട്ട് ചെയ്യണം, റീഎക്സ്പോർട്ട് ചെയ്യണം. അങ്ങനെ നിരവധി പ്രക്രിയകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മിനറൽ ന്യൂട്രിയൻസ് അബ്സോർബ്ഡ് ബൈ ദ റൂട്ട്സ് ടു ബി ട്രാൻസ്പോർട്ടഡ് ടു ദ സ്റ്റെം, ലീവ്സ് ആൻഡ് ഗ്രോയിങ് റീജിയൻസ്.
റൂട്ടുകൾ അല്ലെങ്കിൽ വേരുകൾ ആഗിരണം ചെയ്യുന്ന മിനറൽ ന്യൂട്രിയൻസ് സ്റ്റെമ്മിലേക്ക് പോകണം, ലീവ്സിലേക്ക് പോകണം, ഗ്രോയിങ് റീജിയൻസിലേക്ക് പോകണം, വളർച്ച നടക്കുന്ന സ്ഥലങ്ങളിലേക്കും പോകണം. ഇനിയോ, വെൻ എനി പാർട്ട് ഓഫ് ദ പ്ലാന്റ് അണ്ടർഗോസ് സിനസെൻസ്, ന്യൂട്രിയൻസ് മേ ബി വിഡ്രോൺ ഫ്രം സച്ച് റീജിയൻസ് ആൻഡ് മൂവ് ടു ദ ഗ്രോയിങ് റീജിയൻസ് എന്ന് പറഞ്ഞാൽ എന്താ, പ്ലാന്റിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇതൊന്ന് നാശത്തിന് വിധേയമാകുകയാണെങ്കിൽ അവിടെ നിന്ന് ന്യൂട്രിയൻസിനെ വിഡ്രോ ചെയ്യണം. എന്നിട്ട് ആ വിഡ്രോ ചെയ്യുന്ന ന്യൂട്രിയൻസിനെ എങ്ങോട്ട് മൂവ് ചെയ്യിക്കണം, എങ്ങോട്ട് പോകേണ്ടി വരും, എങ്ങോട്ട് കടത്തിവിടേണ്ടി വരും, എങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യണം, ഗ്രോയിങ് റീജിയൻസിലേക്ക്. അതൊരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്ലാന്റ് ഗ്രോത്ത് ഹോർമോൺസ് ആൻഡ് അതർ കെമിക്കൽ സ്റ്റിമുലൈ ആർ ഓൾസോ ട്രാൻസ്പോർട്ടഡ്. പ്ലാന്റ് ഗ്രോത്ത് ഹോർമോൺസ് നിങ്ങൾ പഠിക്കും, വരുന്ന അധ്യായങ്ങളിൽ പഠിക്കും. ഓക്സിൻസ് ഉണ്ട്, ഗിബാർലിൻസ് ഉണ്ട്, സൈറ്റോകൈൻസ് ഉണ്ട്, എത്തലീൻ ഉണ്ട്, അബ്സിസിക് ആസിഡ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള പ്ലാന്റ് ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ട്. ഇവയൊക്കെ തന്നെ എന്താണ്, ടു ബി ട്രാൻസ്പോർട്ടഡ് ദോ ഇൻ വെരി സ്മോൾ അമൗണ്ട്സ്, ചെറിയ അളവിലാണെങ്കിൽ പോലും ഇവയും ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടണം. സോ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇൻ ഫ്ലവറിംഗ് പ്ലാന്റ്സ് എ കോംപ്ലക്സ് വേ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഓഫ് വേരിയസ് സബ്സ്റ്റൻസസ് ഇൻ ഡിഫറെന്റ് ഡയറക്ഷൻസ് ഒക്കേഴ്സ് probably in an orderly sequence, probably in an orderly sequence. അപ്പോ ഫ്ലവറിംഗ് പ്ലാന്റ്സിൽ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ഒരു സങ്കീർണമായ പ്രവർത്തനമാണ്. പല ദിശകളിലേക്ക്, പല ഇടങ്ങളിലേക്ക്, പല വഴികളിലേക്ക്, പല രൂപത്തിൽ പല വസ്തുക്കൾ. അപ്പോ ഇറ്റ്സ് എ കോംപ്ലക്സ് പ്രോസസ്. എന്നാൽ ഈ സങ്കീർണമായ പ്രവർത്തനം നടക്കുന്നത് ഓർഡർലി സീക്വൻസിലാണ്, വളരെ ക്രമീകൃതമായിട്ടുള്ള ഒരു രൂപത്തിലാണ് നടക്കുന്നത്. ഇത്രയും കാര്യം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് ഓർത്തിരിക്കുക. ദെൻ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം, മീൻസ് ഓഫ് ട്രാൻസ്പോർട്ട്സ്. എങ്ങനെയാണ് ഈ സംവഹനം നടക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഡിഫ്യൂഷൻ. ഡിഫ്യൂഷൻ എന്ന് പറയും. എന്താ ഡിഫ്യൂഷൻ? ഇറ്റ്സ് വെരി സിമ്പിൾ. മൂവ്മെന്റ് ഓഫ് മോളിക്യൂൾസ് ഫ്രം എ റീജിയൻ ഓഫ് ഹയർ കോൺസെൻട്രേഷൻ ടു എ റീജിയൻ ഓഫ് ലോവർ കോൺസെൻട്രേഷൻ. മൂവ്മെന്റ് ഓഫ് മോളിക്യൂൾസ് ഫ്രം എ റീജിയൻ ഓഫ് ഹയർ കോൺസെൻട്രേഷൻ ടു എ റീജിയൻ ഓഫ് ലോവർ കോൺസെൻട്രേഷൻ. അതായത് ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് തന്മാത്രകൾ ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്ന പ്രവർത്തനമാണ് സിംപ്ലി വി ക്യാൻ സേ ഡിഫ്യൂഷൻ. ഉദാഹരണത്തിന്, നിങ്ങളുടെ വീട്ടിൽ ഒരു കൊതുക് തിരി കത്തിച്ചു വയ്ക്കുകയാണ്. ആ കൊതുക് തിരിയുടെ ഗന്ധം ആ വീടിന്റെ എല്ലാ ഭാഗത്തും അങ്ങേയറ്റം വരെ കിട്ടും, റൂമിന്റെ എല്ലാ ഭാഗത്തും വരെ കിട്ടും അല്ലേ? ദാറ്റ് ഈസ് എ ടൈപ്പ് ഓഫ് ഡിഫ്യൂഷൻ. ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും പിന്നെ മൃഗങ്ങൾ വല്ലതും ചത്തു കിടക്കുകയാണ്, പൂച്ചയോ പട്ടിയോ ഒക്കെ ചത്തു കിടക്കുകയാണ്, അതിന്റെ മണം ഗന്ധം നമുക്ക് വളരെ ദൂരെ നിന്നേ കിട്ടും, മനസ്സിലാക്കാൻ പറ്റും. ദാറ്റ്സ് ഓൾസോ ബൈ എന്തോന്ന് ഡിഫ്യൂഷൻ. അപ്പോ മൂവ്മെന്റ് ഓഫ് സബ്സ്റ്റൻസസ് ഫ്രം എ റീജിയൻ ഓഫ് എനി സബ്സ്റ്റൻസ് ഫ്രം എ റീജിയൻ ഓഫ് ഹയർ കോൺസെൻട്രേഷൻ ടു എ റീജിയൻ ഓഫ് ലോവർ കോൺസെൻട്രേഷൻ ഈസ് കോൾഡ് ഡിഫ്യൂഷൻ. ഇറ്റ് ടേക്സ് പ്ലേസ് വിതൗട്ട് യൂസിംഗ് എനർജി. ദെൻ ഇറ്റ് ഈസ് എ സ്ലോ പ്രോസസ്. ഡിഫ്യൂഷൻ എന്ന് പറയുന്നത് വളരെ സാവധാനം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ആൻഡ് ഇറ്റ് നോട്ട് ഡിപെൻഡ് ഓൺ എ ലിവിംഗ് സിസ്റ്റം. ഡിഫ്യൂഷൻ അപ്പോൾ എന്ത് ചെയ്യുന്നില്ല, ഒരു ലിവിംഗ് സിസ്റ്റത്തെ എന്ത് ചെയ്യുന്നില്ല, ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ആശ്രയിക്കുന്നില്ല, വേണ്ടി വരുന്നില്ല. ദെൻ ഡിഫ്യൂഷൻ ഈസ് ഒബിവിയസ് ഇൻ ഗ്യാസസ് ആൻഡ് ലിക്വിഡ്സ്. ഏറ്റവും കൂടുതൽ ഡിഫ്യൂഷൻ നടക്കുന്നത് എവിടെയാണ് ഗ്യാസസ് ആൻഡ് ലിക്വിഡ്സ്. വാതകങ്ങളിലും ദ്രാവകങ്ങളിലുമാണ് ഈ പ്രവർത്തനം കൂടുതൽ നടക്കുന്നത്, ഈ പ്രവർത്തനം കൂടുതലായി നടക്കുന്നത്. ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടന്റ് ടു പ്ലാന്റ്സ്. ഈ പ്രവർത്തനം സസ്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. കാര്യം എന്താ? ബിക്കോസ് ഇറ്റ് ഈസ് ദ ഓൺലി മീൻസ് ഫോർ ഗേഷ്യസ് മൂവ്മെന്റ് വിത്ത് ഇൻ ദ പ്ലാന്റ് ബോഡി. പ്ലാന്റ് ബോഡിക്കകത്ത് വാതകവിനിമയം നടക്കണമെങ്കിൽ ഈ പ്രക്രിയ ഉണ്ടെങ്കിലേ പറ്റൂ. അതുകൊണ്ട് ഇതൊന്ന് ഡിഫ്യൂഷൻ പ്ലാന്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ്. ഇനി ഈ ഡിഫ്യൂഷന്റെ റേറ്റിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തെല്ലാമാണ്? ഡിഫ്യൂഷൻ റേറ്റ് ഈസ് അഫക്റ്റഡ് ബൈ ദ ഗ്രേഡിയന്റ് ഓഫ് കോൺസെൻട്രേഷൻ.
ഒന്ന് ഗ്രേഡിയന്റ് ഓഫ് കോൺസെൻട്രേഷൻ, കോൺസെൻട്രേഷൻ കൂടിയ സ്ഥലത്ത് നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക്. രണ്ട്, ദ പെർമിയബിലിറ്റി ഓഫ് ദ മെംബ്രെയിൻസ്, പെർമിയബിലിറ്റി ഓഫ് മെംബ്രെയിൻസ്. മൂന്ന്, ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. ഈ മൂന്ന് ഘടകങ്ങളാണ് ഡിഫ്യൂഷനെ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അഫക്ട് ചെയ്യുന്ന ഘടകങ്ങൾ എന്ന് ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് ഡിഫ്യൂഷൻ എന്ന് ആലോചിച്ച് നോക്കുക. മൂവ്മെന്റ് ഓഫ് മോളിക്യൂൾസ് ഫ്രം എ റീജിയൻ ഓഫ് ഹയർ കോൺസെൻട്രേഷൻ ടു എ റീജിയൻ ഓഫ് ലോവർ കോൺസെൻട്രേഷൻ. ദെൻ എന്തുകൊണ്ട് പ്ലാന്റ്സിന് ഈ പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ്? ഗേഷ്യസ് കോശങ്ങൾക്കകത്ത്, പ്ലാന്റ് ബോഡിക്കകത്ത് വാതക വിനിമയം നടക്കണമെങ്കിൽ ഇതുണ്ടെങ്കിലേ പറ്റൂ. ഏത്? ഈ പ്രവർത്തനം ഉണ്ടെങ്കിലേ പറ്റൂ. പിന്നെ ഈ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന്, ഗ്രേഡിയന്റ് ഓഫ് കോൺസെൻട്രേഷൻ. രണ്ട്, ദ പെർമിയബിലിറ്റി ഓഫ് ദ മെംബ്രെയിൻ സെപ്പറേറ്റിംഗ് ദം. ആൻഡ് തേർഡ് വൺ ഈസ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ശാന്തമായി ആലോചിച്ച് നോക്കൂ. സൊ ദെൻ വി ഹാവ് ടു ഡിസ്കസ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനാണ്. ദ റേറ്റ് ഓഫ് ഡിഫ്യൂഷൻ ഡിപ്പെൻഡ്സ് ഓൺ ദ സൈസ് ഓഫ് ദ സബ്സ്റ്റൻസസ്. That is, smaller substances diffuse faster. The diffusion of any substance across a membrane also depends on its solubility in lipids. എന്ത ലിപിഡ് എന്ന് പറഞ്ഞാൽ, membrane എന്ന് പറഞ്ഞാൽ പ്ലാസ്മ മെംബ്രെയിൻ. That is mainly composed of lipids and proteins. ആ ലിപിഡ്സിന്റെ ആ ഒരു നേച്ചർ അനുസരിച്ച്, അതിന്റെ ലിപിഡ്സ് ലയിക്കുന്നതനുസരിച്ചാണ് ഈ മൂവ്മെന്റ് ഗതി നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ വേഗത നിർണ്ണയിക്കുന്നത്. യുനോ, സബ്സ്റ്റൻസ് സോലുബിളിൽ ലിപിഡ്സ് ഡിഫ്യൂസ് ത്രൂ ദ മെംബ്രെയിൻ ഫാസ്റ്റർ. ഈ ലിപിഡുകളിൽ ലയിക്കുന്ന സബ്സ്റ്റൻസ് പെട്ടെന്ന് മൂവ് ചെയ്യും, പെട്ടെന്ന് എന്തോ ചെയ്യാൻ പറ്റും, ഡിഫ്യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ സബ്സ്റ്റൻസസ് ദാറ്റ് ഹാവ് എ ഹൈഡ്രോഫിലിക് മോയിറ്റി എന്നുവെച്ചാൽ എന്താ, വാട്ടർ ലവിംഗ് സബ്സ്റ്റൻസസ്. ഇപ്പൊ വാട്ടറിൽ ഡിസോൾവ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ആണെങ്കിൽ ഡിഫ്യൂസ് ചെയ്യാൻ പ്രയാസമായിരിക്കും, അല്ലെങ്കിൽ പ്രയാസം, ഇറ്റ് ഈസ് ഡിഫിക്കൽട്ട് ടു പാസ് ത്രൂ ദ മെംബ്രെയിൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വാട്ടറിൽ ലയിക്കുന്ന സബ്സ്റ്റൻസ് ആണ് മൂവ് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ, കടത്തിവിടേണ്ടതെങ്കിൽ ഡിഫ്യൂഷൻ അസാധ്യമായി, സാധാരണഗതിയിലുള്ള ഡിഫ്യൂഷൻ അസാധ്യമായി വരും. അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും? ദീസ് സബ്സ്റ്റൻസസ് ഹാവ് ടു ബി ഫെസിലിറ്റേറ്റഡ്, നീഡ് ടു ബി ഫെസിലിറ്റേറ്റഡ്. അപ്പൊ അതിനെന്ത് വേണ്ടി വരും? മെംബ്രെയിൻ പ്രോട്ടീൻസ്, പ്ലാസ്മ മെംബ്രെയിനിൽ ചില പ്രോട്ടീൻസ് ഉണ്ട്. സോ ദേ പ്രൊവൈഡ് സൈറ്റ്സ് അറ്റ് വിച്ച് സച്ച് മോളിക്യൂൾസ് ക്രോസ് ദ മെംബ്രെയിൻ. ആ മെംബ്രെയിൻ ക്രോസ് ചെയ്യാൻ സഹായിക്കുന്ന ചില പ്രോട്ടീൻസ് ഈ മെംബ്രെയിനിൽ കാണും. അതിന് പ്രത്യേകിച്ച് ചില സൈറ്റ്സ് ഉണ്ടാവും, സ്ഥലങ്ങൾ ഉണ്ടാവും. ദേ ഡു നോട്ട്, ഇപ്പൊ ഇവിടെ എന്ത് വേണ്ടി വരില്ല? ഒരു കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് ഒന്നും ഉണ്ടാക്കി സെറ്റപ്പ് ചെയ്യേണ്ടി വരത്തില്ല. എ കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് മസ്റ്റ് ഓൾറെഡി ബി പ്രസന്റ് ഫോർ മോളിക്യൂൾസ് to diffuse even if facilitated by the proteins. And this process is called facilitated diffusion. എന്ന് പറഞ്ഞാൽ പ്ലാസ്മ മെംബ്രെയിനിലൂടെയാണ്, സെൽ വാളോ പ്ലാസ്മ മെംബ്രെയിൻ, ആ പ്ലാസ്മ മെംബ്രെയിനിലൂടെയാണ് ഇത് കയറിപ്പോണ്ടത്, സബ്സ്റ്റൻസ് കയറിപ്പോണ്ടത്. പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറഞ്ഞാൽ ലിപിഡ്സ് ആൻഡ് പ്രോട്ടീൻസ് പ്രധാനമായിട്ടും. ഇറ്റ് ഇസ് കമ്പോസ്ഡ് ഓഫ് ലിപിഡ്സ് ആൻഡ് പ്രോട്ടീൻസ്. ലിപിഡിൽ ഡിസോൾവ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ആണെങ്കിൽ പെട്ടെന്ന് കയറിപ്പോവും. നേരെ മറിച്ച് വാട്ടറിൽ ഡിസോൾവ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ആണെങ്കിൽ ഡിഫ്യൂസ് ചെയ്യാൻ പ്രയാസമാണ്, അപ്പോൾ ഇതിനെ കടത്തിവിടേണ്ടി വരും. ആ കടത്തിവിടാൻ സഹായിക്കുന്ന സബ്സ്റ്റൻസസ് ആണ് ഇതൊന്ന് മെംബ്രെയിൻസിൽ കാണപ്പെടുന്ന ചില പ്രോട്ടീൻസ്. ആ പ്രോട്ടീൻസിന്റെ സഹായത്തോടുകൂടി ഈ സബ്സ്റ്റൻസസിനെ, ഈ വസ്തുക്കളെ മെംബ്രെയിൻ കടത്തിവിടും. ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ദെൻ ഇൻ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, ഈ പ്രക്രിയയിൽ സ്പെഷ്യൽ പ്രോട്ടീൻസ് ഹെൽപ്പ്. ഞാൻ പറഞ്ഞു, ഈ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിൽ ചില പ്രോട്ടീൻസ് ഉണ്ട്, പ്രത്യേക തരത്തിലുള്ള പ്രോട്ടീൻസ് ഉണ്ട്. അവയാണ് മെംബ്രെയിൻ ക്രോസ് ചെയ്യാൻ സഹായിക്കുന്നത് വിത്തൌട്ട് യൂസിങ് എനർജി. അവിടെ എനർജിയുടെ ആവശ്യമില്ല. ദെൻ ദിസ് ഡിഫ്യൂഷൻ കനോട്ട് കോസ് നെറ്റ് ട്രാൻസ്പോർട്ട് ഓഫ് മോളിക്യൂൾസ് ഫ്രം എ ലോ ടു എ ഹൈ കോൺസെൻട്രേഷൻ. അതായത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എല്ലാ സബ്സ്റ്റൻസസും, എല്ലാ വസ്തുക്കളും ഈ പ്രക്രിയയിലൂടെയാണ്, അതായത് ലോ കോൺസെൻട്രേഷനിൽ നിന്ന് ഹൈ കോൺസെൻട്രേഷനിലേക്ക് കടന്നു പോകുന്നതും ധരിക്കരുത്. അത്യാവശ്യം വേണ്ട ചില സബ്സ്റ്റൻസ് മാത്രമാണ് ഇതൊന്ന് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിലൂടെ കടന്നു പോകുന്നത്. ബട്ട് ദിസ് വുഡ് റിക്വയർ ഇൻപുട്ട് ഓഫ് എനർജി. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ഈസ് വെരി സ്പെസിഫിക്.
ഇറ്റ് അലോസ് സെൽ ടു സെലക്ട് സബ്സ്റ്റൻസസ് ഫോർ അപ്ടേക്ക്. ഏത് സബ്സ്റ്റൻസ് ആണ് കടത്തിവിടേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്നു. അതിനുശേഷം അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു, കടത്തിവിടുന്നു പ്രോട്ടീൻസിന്റെ സഹായത്താൽ. ആൻഡ് മോർ ഓവർ, നമ്മൾ ആലോചിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇറ്റ് ഈസ് സെൻസിറ്റീവ് ടു ഇൻഹിബിറ്റേഴ്സ് വിച്ച് റിയാക്ട് വിത്ത് പ്രോട്ടീൻ സൈഡ് ചെയിൻസ്. അത് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യമില്ല, തൽക്കാലം ഇത് മാത്രം മനസ്സിലാക്കുക. ദെൻ ദ പ്രോട്ടീൻസ് ഫോം ചാനൽസ് ഇൻ ദ മെംബ്രെയിൻ ഫോർ മോളിക്യൂൾസ് ടു പാസ് ത്രൂ. മെംബ്രെയിനിൽ കാണപ്പെടുന്ന പ്രോട്ടീൻസ് ആണ് ഈ വസ്തുക്കൾ കടന്നു പോകാൻ ഉള്ള ചാനലുകളായി സഹായിക്കുന്നത്, വഴികളായി സഹായിക്കുന്നത്. ഒന്നുകൂടെ, ഈ മെംബ്രെയിനിലൂടെ കടന്നു പോകുന്ന വസ്തുക്കളെ സഹായിക്കുന്ന, വസ്തു കടന്നു പോകാൻ സഹായിക്കുന്ന വസ്തുക്കളെ കടന്നു പോകുന്ന ചാനലുകൾ വഴിയാണ്. സം ചാനൽ ആർ ഓൾവേസ് ഓപ്പൺ ആൻഡ് അതേഴ്സ് ക്യാൻ ബി കൺട്രോൾഡ്. ചില ചാനലുകൾ എല്ലായ്പ്പോഴും ഓപ്പൺ ആണ്, ആൻഡ് അതേഴ്സ് ടു ബി കൺട്രോൾഡ്. Some are large, allowing variety of molecules to cross. ചില ചാനലുകൾ വളരെ വലുതാണ്, അത് ധാരാളം മോളിക്യൂൾസ് അതിലൂടെ കടന്നു പോകും. Then remember, the porins are proteins that form huge pores in the outer membranes of the plastids, mitochondria and some bacteria. അതായത് porins എന്ന് പറയുന്ന ഒരു വിഭാഗം പ്രോട്ടീനുകൾ, മാംസ്യങ്ങൾ, ഈ പ്ലാസ്റ്റിഡ്സിന്റെയും മൈറ്റോകോൺഡ്രിയ, ബാക്ടീരിയ തുടങ്ങിയവയിലെ ഔട്ടർ മെംബ്രെയിൽ വലിയ പോർസുകൾ ഉണ്ടാക്കുന്നു, ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നു, സുഷിരങ്ങൾ ഉണ്ടാക്കുന്നു, ഹോൾസ് ഉണ്ടാക്കുന്നു. അതുവഴി എന്താണ്, ധാരാളം സബ്സ്റ്റൻസസുകൾക്ക് കടന്നു പോകാൻ അവസരം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വഴിയുണ്ടാകുന്നു. ദെൻ ദ ട്രാൻസ്പോർട്ടിംഗ് പ്രോട്ടീൻ റൊട്ടേറ്റ്സ് ആൻഡ് റിലീസസ് ദ മോളിക്യൂൾ ഇൻ സൈഡ് ദ സെൽ. ഈ ട്രാൻസ്പോർട്ടേഷൻ നടക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ഈ സഹായിക്കുന്ന ട്രാൻസ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന പ്രോട്ടീൻ റൊട്ടേറ്റ് ചെയ്ത് ആ മോളിക്യൂളിനെ സെല്ലിന്റെ അകത്തേക്ക് കളഞ്ഞിട്ട് തിരിച്ചു വരും. ഫോർ എക്സാമ്പിൾ, വാട്ടർ ചാനൽ. വാട്ടർ ചാനൽ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അക്വാപോറിൻസ്. നെക്സ്റ്റ് വി ഹാവ് ടു ഡിസ്കസ് പാസീവ് ഇമ്പോർട്ടൻറ്റ് ആന്റിപോഡ്സ്. പാസീവ് ഇമ്പോർട്സ് ആൻഡ് ആന്റിപോഡ്സ് എന്താണെന്ന് നോക്കൂ, വളരെ ലളിതമാണ്. Some carrier proteins allow diffusion only if two types of molecules move together. Sila carrier proteins sila molecules orumichanangale kadathividuvul. Appa endana symbionts? In a symbiont, both molecules cross the membrane in the same direction, rendu molecules ore direction il. But in an antipode, they move in opposite directions, oral engottum oral engottum. When a molecule moves across a membrane independent of other molecules, the process is called unipods. മൂന്ന് വാക്കുകൾ ഒന്ന് ആലോചിക്കുക, പാസീവ് സിംപോഡ്സ്, ആന്റിപോഡ്സ് ആൻഡ് യൂണിപോഡ്സ്. ഓക്കെ, ക്ലിയർ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സോ ദെൻ അനദർ കോൺസെപ്റ്റ് ഈസ് ആക്റ്റീവ് ട്രാൻസ്പോർട്സ്. ദിസ് പ്രോസസ് റിക്വയേഴ്സ് എനർജി ടു പമ്പ് മോളിക്യൂൾസ് അഗേൻസ്റ്റ് എ കോൺസെൻട്രേഷൻ ഗ്രേഡിയൻസ്. അതായത് ഹൈ കോൺസെൻട്രേഷനിൽ നിന്ന് ലോ കോൺസെൻട്രേഷനിലേക്കല്ല, ലോ കോൺസെൻട്രേഷനിൽ നിന്ന് ഹൈ കോൺസെൻട്രേഷനിലേക്ക് മോളിക്യൂൾസ് മൂവ് ചെയ്യേണ്ടി വരുമ്പോൾ റിക്വയേഴ്സ് എനർജി, ഊർജ്ജം ആവശ്യമാണ്. സോ ദാറ്റ് ടൈപ്പ് ഓഫ് ട്രാൻസ്പോർട്ട് ഈസ് യൂഷ്വലി കോൾഡ് ആക്റ്റീവ് ട്രാൻസ്പോർട്സ്. ആൻഡ് ഇറ്റ് ഈസ് ഓൾസോ കാരിഡ് ഔട്ട് ബൈ മെംബ്രെയിൻ പ്രോട്ടീൻസ്. ഈ പ്രവർത്തനത്തിനും സഹായിക്കുന്നത് ആരാണ്? മെംബ്രെയിൻ പ്രോട്ടീൻസ് ആണ്. ദസ് ഡിഫറെന്റ് പ്രോട്ടീൻസ് ഇൻ ദ മെംബ്രെയിൻ പ്ലേസ് എ മേജർ റോൾ ഇൻ ആക്റ്റീവ് ആൻഡ് പാസീവ് ട്രാൻസ്പോർട്സ്. അപ്പം മെംബ്രെയിനിൽ കാണപ്പെടുന്ന വിവിധങ്ങളായിട്ടുള്ള മാംസ്യങ്ങൾ, പ്രോട്ടീനുകൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിനെയും പാസീവ് ട്രാൻസ്പോർട്ടിനെയും ഒരുപോലെ സഹായിക്കുന്നു. ദെൻ ദീസ് പമ്പ്സ് ക്യാൻ ട്രാൻസ്പോർട്ട് സബ്സ്റ്റൻസസ് ഫ്രം എ ലോ ടു എ ഹൈ കോൺസെൻട്രേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. അപ്പൊ ഈ പമ്പ് മോളിക്യൂൾസ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ പമ്പ്സ് ക്യാൻ ഹെൽപ്സ് ടു മൂവ് or pumps to help the transport of substances from a low to high concentration, and this is what is known as uphill transports. Mugulilekulla ennulla artham varunnu thalkalam ithrayum manasilakkuka idumayi bandhapetta. Then transport rate reaches maximum when all the protein transporters are being used. ട്രാൻസ്പോർട്ട് റേറ്റ് മാക്സിമം ആവും എപ്പോഴാ? വെൻ ഓൾ ദ പ്രോട്ടീൻ ട്രാൻസ്പോർട്ടേഴ്സ് ആർ ബീങ് യൂസ്ഡ്, ദാറ്റ് ഈസ് സാച്ചുറേറ്റഡ്.
You know, like enzymes, the carrier proteins are sensitive to inhibitors. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കും. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ട്രാൻസ്പോർട്ട് ഇൻ പ്ലാന്റ്സ്, ഡിഫ്യൂഷൻ, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, ആക്റ്റീവ് ട്രാൻസ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അല്പം കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് ഓർത്തു നോക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചില ചെറിയ പ്രവർത്തനങ്ങളാണ് നൽകുന്നത്. അത് നിങ്ങൾ അധ്യാപകരുമായി ചർച്ച ചെയ്ത് അതിൻ്റെ വിശദീകരണങ്ങൾ നിങ്ങളുടെ സയൻസ് ഡയറിയിൽ രേഖപ്പെടുത്തണം. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങളുടെ അധ്യാപകരുമായി ചോദിച്ച് മനസ്സിലാക്കണം. ഒന്ന്, അസൈൻമെൻ്റ് ഒന്ന്, ഡിഫൈൻ ഡിഫ്യൂഷൻ. ഫൈൻഡ് ഔട്ട് സ്യൂട്ടബിൾ എക്സാമ്പിൾസ് ഫോർ ഡിഫ്യൂഷൻ ഫ്രം യുവർ സറൗണ്ടിങ്സ്. ഡിഫ്യൂഷൻ എന്താണ്, അതിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ നിങ്ങളുടെ ചുറ്റുപാട് നിന്ന് നിരീക്ഷിച്ചിട്ട് ഒന്ന് എഴുതി നോക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ അസൈൻമെൻ്റ്, കമ്പയർ ഫെസിലിറ്റേറ്റഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്സ്. ആൻഡ് തേർഡ് അസൈൻമെൻറ്റ്, റൈറ്റ് ബ്രീഫ് നോട്ട്സ് ഓൺ പോറിൻസ്, സിംപോർട്ട്സ്, ആൻറ്റിപോർട്ട്സ് ആൻഡ് യൂണിപോർട്ട്സ്. ഇതോടുകൂടി ഈ ക്ലാസ് അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.